ഹായ് മച്ചാന്മാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കടലിൽ വലയിടാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ആദ്യം തന്നെ പറയുന്നു, നല്ല പുതുപുത്തൻ കടലിലെ വിശേഷങ്ങളും മീൻപിടുത്ത വീഡിയോകളും അറിയുവാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇന്നപ്പോൾ കടലിൽ വലയിടുന്ന ഒരു വീഡിയോ ആണ്. വലയിട്ടാൽ മീൻ കിട്ടുമോ കിട്ടാതിരിക്കുമോ എന്നെല്ലാം നമ്മൾ ഈ വീഡിയോയിൽ കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഇതെൻ്റെ വീടിൻ്റെ മുമ്പ് സൈഡാണ്. എൻ്റെ വീടിൻ്റെ മുമ്പോശം തന്നെയാണ് കടൽ. ഇവിടെ ഇപ്പോൾ നമ്മുടെ കണ്ണൻ ചേട്ടനുണ്ട്, ഞാനുണ്ട്, നമ്മുടെ ചങ്കുകളാണ് എല്ലാവരും. ഇത് സത്യം പറഞ്ഞാൽ അയിലവലയെന്ന് പറഞ്ഞിട്ടൊരു വലയാണ്. അയിലവലയെന്ന് പറയും. ഇപ്പം കടൽ നല്ലപോലെ കൂടുതലാണ്. ഇപ്പം ഇവിടെ മറുകണയെന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വല കരയ്ക്ക് നിട്ട് കൊടുത്താൽ മതി, തന്നെ പടിഞ്ഞാറോട്ട് ഒഴുകി പൊക്കോളും വല. കണ്ട ഒഴുകി അങ്ങ് വലിഞ്ഞ് പൊക്കോളും. താഴെ മണിയാണ് ഉപയോഗിക്കുന്നത്, വെയിറ്റ് കട്ട. താഴെ മണിയും മോളിൽ ഫ്ലോട്ടും കൊടുത്തിട്ട് നമ്മുടെ ടങ്കീസ് പോലെയാണ് കേട്ടോ. ടങ്കി അണ്ണാ വടക്കോട്ട് ഇടണ, ഇത് കുരുങ്ങുമല്ലേ, ചുരുണ്ടു പോവും. ഇച്ചിരി വടക്കോട്ട് വലിച്ചിട്. വടക്കോട്ട് വലിച്ചിട്. വടക്കോട്ട് അണ്ണെങ്കിൽ വടക്കോട്ട് നടക്കണ്ട. എന്നെ മച്ചേ, ഞാൻ നോക്കിയിട്ട് നല്ല ഒഴുക്കുണ്ട് കണ്ടോ. ഈ വല ഇടുമ്പോൾ നമ്മൾ തെക്കോട്ട് ഒഴുകാണ്. ഇപ്പം ഇടയ്ക്ക് വടക്കോട്ട് വലിച്ചിട്ട് കഴിഞ്ഞാലേ നമുക്ക് ആ ഒഴുക്ക് കറക്റ്റായിട്ട് നിർത്താൻ പറ്റത്തുള്ളൂ. റോപ്പ് എടുക്ക് ഇറങ്ങിപ്പോയല്ല പോലെ. ഇപ്പോൾ വല ഏകദേശം നമ്മുടെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. നമ്മൾ ഏകദേശം 1 കിലോമീറ്ററോളം നീളത്തിലുള്ള റോപ്പ് നമ്മുടെ കയ്യിൽ വെക്കും. നല്ല കട്ടിയുള്ള റോപ്പാണ്. വല അങ്ങ് ഇറങ്ങിപ്പോവും. ഈ റോപ്പ് കണ്ടല്ലോ, നല്ല കട്ടിയുള്ള റോപ്പാണ് നമ്മൾ ഇതിനു വേണ്ടി യൂസ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ തല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 കിലോമീറ്റർ നീളമുണ്ട്. നല്ല നീളത്തിലുള്ള നല്ല അടിപൊളി റോപ്പ്. കാർവാർ എന്ന് പറഞ്ഞിട്ടൊരു കമ്പനീൻ്റെ റോപ്പാണ് നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്നത്. ഈ വല അങ്ങ് കടലിൽ ഒഴുകി കിടക്കും. ഈ റോപ്പിൻ്റെ അകത്തായിരിക്കും നമ്മുടെ പിടുത്തം. ഞങ്ങളൊരു 10 മിനിറ്റ് ആദ്യത്തെ പ്രാവശ്യം ഇട്ടോളൂ, എന്നിട്ട് വലിക്കാനായിട്ട് പോവുകയാണ് ഒരു പരീക്ഷണം എന്നുള്ള നിലയ്ക്ക്. ഇനിയിപ്പം ഇത് വലിച്ചു കയറ്റണം. നല്ല ഒഴുക്കാണ് പടിഞ്ഞാറോട്ട്. ഞാനും തണ്ട് ഒരു കൈ പിടിക്കുന്നുണ്ട് വലിക്കാൻ വേണ്ടി. നമ്മൾ ഈ മത്സ്യബന്ധനം എന്ന് പറഞ്ഞാൽ എപ്പോഴും കൂട്ടായിട്ടും ഒറ്റയ്ക്കും പോകും. പക്ഷെ ടീമായിട്ട് ഇങ്ങനെ പോയി അത് ഭയങ്കര ഒരു ആംബിയൻസാണ്. നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ ഇവരെല്ലാം വന്ന് നമ്മളുമായിട്ട് ഇങ്ങനെ വലയൊക്കെ ഇട്ട് റോപ്പൊക്കെ ഇട്ട് വലിച്ച്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്ന ഒരു സമയമാണ് നമ്മുടെ ഈ ഒരു മത്സ്യബന്ധന മേഖലയിൽ. ഈ ഇത്തരം കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടപ്പാടാണ്. എന്നാൽ പോലും നമ്മുടെ കൂട്ടുകാരായിട്ടൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള കാര്യമാണ് ഇങ്ങനെ മീനൊക്കെ പിടിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ. മറ്റേ തല കറങ്ങി പോയിട്ടാണ് അല്ലെങ്കിൽ രണ്ടൂടെ മറവോട്ട് അടിച്ചെടുക്കുക. ആണെങ്കിൽ പണം വെച്ച് എന്ത് കിട്ടിയാലും മുതല വലിച്ചോ. ആ അല്ല, 5-6 മീൻ നമുക്ക് ഇതിനകത്തോട്ട് ഫിറ്റ് ചെയ്തിട്ട് വലിക്കാം. അല്ലെങ്കിൽ നീ വല കീറിയണ്ട, പരാജയം സംഭവിക്കണം. അതിൽ നമ്മള് വലി കേട്ടാ വെറുതെ പോകുന്നില്ല. ഇറങ്ങി പോവോ വരട്ടെ. ആ വലി കിട്ടുന്നതനുസരിച്ച് വലിച്ചേറ്റ് കടൽ കൂടുമ്പോൾ ചരിത്രത്തിൽ ആദ്യ സംഭവമാണ് ഇങ്ങനെ വലയിടുന്നത്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ടെസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് ഇട്ട് നോക്കിയതാ.
അങ്ങനെ ഒരു കൂരിമീൻ കിട്ടിയിരിക്കുകയാണ്. എന്തോ അടിച്ചിട്ട് എനിക്ക് വേണ്ട, വീഡിയോ എടുക്കുന്നതിനകത്ത് കരിഞ്ചി അടിച്ച അത് വലി 2 തവണയും കൂടെ ഇട്ടാ ഇപ്പൊ നിനക്ക് ആട് നമ്മള് വലിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ നമുക്കൊരു കരിഞ്ചിയും കൂടെ കിട്ടിയിരിക്കുകയാണ്. അവിടെ ഒഴുക്കണ്ട ഇന്നത്തെ മീൻപിടുത്തത്തിന്റെ മുഴുവൻ ക്രെഡിറ്റ് ഇതേ ആ നിൽക്കുന്ന പുള്ളികൾക്കാണ്. 3 പേരുണ്ട്. നമ്മൾ ഒരു തലയ്ക്ക് വല ഫുള്ള് നമ്മൾ കടലിലോട്ട് ഇറക്കിയിട്ട് 1 കിലോമീറ്ററോളം നീളത്തിലുള്ള റോപ്പ് നമ്മുടെ കയ്യിൽ കാണും. ഈ റോപ്പ് നമ്മൾ ഇറക്കി വിടുമ്പോഴേ ആ തിരയടിക്കുന്ന ഭാഗം കണ്ടോ, അവിടെ വരെ വല നമ്മുടെ ഇറങ്ങി പോകും. ഇവിടെ മറുകണേന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഭയങ്കര ഒഴുക്കായിരിക്കും. അതുകൊണ്ട് വല ഈ കരയ്ക്ക് ഇട്ട് കൊടുത്താൽ അങ്ങ് ഇറങ്ങി പൊക്കോളും. അപ്പോൾ അതാണ്ടേ നമ്മുടെ ഈ റോപ്പ് സൈഡിൽ ഇങ്ങനെ കിടക്കുവാണ്. ഇത് നമ്മൾ ഇനി വലിച്ചാൽ മാത്രം മതി. ഫ്രണ്ടിൽ നിന്നുകൊണ്ട് ചേട്ടൻ വല വലിക്കുവാണ്. അങ്ങോട്ട് റോപ്പ് നീണ്ടു കിടക്കും. മാറല്ലേ അയിലായിട്ട് പതച്ചെങ്കിൽ ഏട്ടാ. രഞ്ജിത്തണ്ണന്റെ നിഗമനത്തിൽ എത്ര മീൻ കാണും? 25 മീൻ കാണും. 25 ഉണ്ടോ? വലിച്ചേറ്റ് കിട്ടുന്നിടം വെച്ച് വലിച്ചു കയറ്റിക്ക്. ഇവിടെ കരക്കിടാൻ പറ്റത്തില്ല. വടക്കോട്ട് തന്നെ വലിച്ചു കയറ്റ്. ഇപ്പൊ നമ്മള് ആദ്യത്തെ തവണ ഇട്ടതിന് ശേഷം വീണ്ടും 2ാമത്തെ തവണ ഇട്ട വലയാണ് വലിക്കുന്നത്. മനുവണ്ണനാണ് നമ്മളെ പുള്ളിങ്. വലിച്ചേറ്റ്. നമ്മുടെ വല കരയ്ക്ക് കയറിയിട്ടുണ്ട്. വലിച്ച് കയറ്റണം ഇനി. അതാണ് മെനക്കേട്. ആദ്യത്തെ കല്ലാണ്ടോ, ഏറ്റവും തലക്കിടുന്ന ആദ്യത്തെ കല്ലായത്. കായൽ കൊണ്ടിട്ട് 2 ഞണ്ടെങ്കിലും കിട്ടിയായിരുന്നു. ഒരു കൂരി പൊരം പൊട്ടിയാ? പൊരം പൊട്ടി ദൈവമേ. വല കിട്ടിയത് ഭാഗ്യം. മീനോ ഇല്ല. വല പൊട്ടിയിരിക്കുകയാണ്. അങ്ങ് പടിഞ്ഞാറ് പോകാനാണ്. അത്രയും വിട. ഇത് വേണം തെരണ്ടിയ. എന്തുവാണ്? എന്തോ ഒരു മീനുണ്ടല്ലോ. എന്തുവാ അത്? മീനാണ്? പൊട്ടിക്കല്ലേ. അത് ശരി. എന്താ
ചിലരുടേത് ശരിയാവും, ചിലരുടേത് ശരിയാവില്ല. എന്തായാലും ഞങ്ങളുടെ ശരിയായിട്ടില്ല. ഈ മത്സ്യബന്ധനം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഇതാണ്, ക്ഷമ വേണം. എപ്പോൾ നമുക്ക് മീൻ കിട്ടും, എപ്പോൾ നമുക്ക് മീൻ കിട്ടത്തില്ല എന്ന് പറയാം. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം. അവരിപ്പം അവരുടെ രണ്ടാമത്തെ തവണ അവർ മീൻ കിട്ടിയില്ല എന്ന് പറഞ്ഞ് ചുമ്മാ ഇന്നില്ല. രണ്ടാമത്തെ തവണ ഇട്ടു, രണ്ടാമത്തെ തവണ മീൻ കിട്ടിയില്ല. മീൻ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ ബ്ലോഗ് അപ്ലോഡ് ചെയ്യാതിരിക്കുന്നില്ല. കാരണം എന്താണെന്നറിയോ, ഇതാണ് മത്സ്യത്തൊഴിലാളിയുടെ റിയൽ ആയിട്ടുള്ള അവസ്ഥ. കഷ്ടപ്പെട്ടാലും ഇവിടെ ലോകത്ത് ഏത് ജോലിക്കും കഷ്ടപ്പെട്ടാലും കാശ് കിട്ടും. ചില സമയത്ത് മത്സ്യത്തൊഴിലാളികൾക്ക് കഷ്ടപ്പെട്ടാലും കാശൊന്നും കിട്ടാറില്ല. കണ്ടോ എത്ര കഷ്ടപ്പെട്ട് ഒരു മീൻ പോലും കിട്ടിയില്ല. അല്ല, രണ്ടാമത് ഇട്ട വല ആദ്യം ഇട്ടപ്പോൾ ഒരു കണമ്പും ഒരു കൂരിയും കിട്ടി. ഏറ്റവും ശക്തമായിട്ടായിരുന്നു കടൽ. അതുകൊണ്ട് എത്ര കഷ്ടപ്പെട്ടാലും ചില സമയത്ത് നമുക്ക് മീനോ മറ്റു കാര്യങ്ങളൊന്നും കിട്ടണമെന്നില്ല. എന്നാലും നമ്മൾ ഇനിയും വിടും. ഇനിയും നമുക്ക് പണി മോശമാണെങ്കിൽ നമ്മൾ വീണ്ടും വല വലിച്ചെടുത്തിട്ട് മീനൊന്നും ഇല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും തളരത്തില്ല. കടലും വേണം. നമ്മൾ എപ്പോഴെങ്കിലും കൈവിടത്തില്ലെന്നുള്ളൊരു ഉറപ്പുണ്ട്. അതുകൊണ്ടാണല്ലോ എല്ലാ മത്സ്യബന്ധന യാനങ്ങളാണെങ്കിലും ഫിഷിംഗ് ബോട്ടുകളാണെങ്കിലും പണി കിട്ടിയില്ലെങ്കിലും വീണ്ടും വീണ്ടും പോകാൻ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ ഈ ബ്ലോഗ് ഇവിടെ നിർത്തുകയാണ്. 2 വല ഇട്ടു. ലോക്ക്ഡൗൺ ഇടയ്ക്കായിരുന്നു സംഭവം. ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.